ഒന്നാമത്തെ ഗ്രൂപ്പിലെ മൂന്നാമത്തെ പ്രവർത്തനം ഇങ്ക്സ്കേപ്പിൽ ഉള്ള പ്രവർത്തനമാണ്. ചുവടെ തന്നിരിക്കുന്ന മാതൃകയിൽ ഒരു സ്റ്റിക്കർ ഇങ്ക്സ്കേപ്പ് സോഫ്റ്റ്വെയർ തയ്യാറാക്കുക. ഇതിനകത്തുള്ള സൂചനകൾ: മാതൃകയിലേതുപോലെ ചതുരം വരച്ചത് നിറം നൽകുക, ഒമിക്രോൺ എന്ന് ടൈപ്പ് ചെയ്ത് വലുപ്പം ക്രമീകരിക്കുക, ഹോമിലെ ഇമേജസ് 10 ഫോൾഡറിലുള്ള ഒമിക്രോൺ ഡോട്ട് പി എൻ ജി എന്ന ചിത്രം ഉൾപ്പെടുത്തുക, ഉൾപ്പെടുത്തിയ ചിത്രം ആവശ്യാനുസരണം പകർപ്പെടുത്ത് സ്റ്റിക്കർ പൂർത്തിയാക്കുക. ഈ ഫയൽ ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ ഫയൽ നാമമായി നൽകി പി എൻ ജി ഫോർമാറ്റിൽ എക്സ്പോർട്ട് ചെയ്ത് സേവ് ചെയ്യണം. ഇവിടെ എസ് വി ജി ഫയൽ സേവ് ചെയ്യേണ്ടതില്ല. അപ്പോൾ ഈ പ്രവർത്തനം ചെയ്യേണ്ടത് ഇങ്ക്സ്കേപ്പ് സോഫ്റ്റ്വെയറിലാണ്. ഇങ്ക്സ്കേപ്പ് സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി അപ്ലിക്കേഷനിൽ ഗ്രാഫിക്സ് മെനുവിൽ ഇങ്ക്സ്കേപ്പ് വെക്ടർ ഗ്രാഫിക്സ് എഡിറ്റർ ക്ലിക്ക് ചെയ്തുകൊണ്ട് തുറക്കുന്നു. ഇവിടെ ഒന്നാമത്തെ മാതൃകയിലേതുപോലെ ഒരു ചതുരം വരച്ച് നിറം നൽകാനാണ് പറയുന്നത്. ഇവിടെ നമുക്ക് റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്യാം. ഒരു ചതുരം നമുക്ക് നിർമ്മിക്കാം. ഇതിൻ്റെ മൂലകളെല്ലാം വക്രാകൃതിയിലാണുള്ളത്. അതിനുവേണ്ടി നമ്മളിവിടെ എഡിറ്റ് പാത്ത് ബൈ നോഡ് ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മൂലകളിലുള്ള ഈ നോഡിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വലിക്കുകയാണെങ്കിൽ അഗ്രങ്ങൾ വക്രാകൃതിയിലായി വരുന്നത് കാണാം. ഇനി ഒമിക്രോൺ എന്ന് ടൈപ്പ് ചെയ്ത് വലിപ്പം ക്രമീകരിക്കണം. നമുക്ക് ഒമിക്രോൺ എന്ന് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടി ക്രിയേറ്റ് ആൻഡ് എഡിറ്റ് ടെക്സ്റ്റ് ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്നു. ഞാനിവിടെ ഒമിക്രോൺ ഒമിക്രോൺ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഒമിക്രോൺ എന്ന് ടൈപ്പ് ചെയ്ത് അത് സെലക്ട് ചെയ്ത് അതിൻ്റെ നിറം ഒന്ന് മാറ്റുന്നു. അത് ക്ലിക്ക് ചെയ്ത് ഇതിൻ്റെ വലുപ്പം കൂട്ടുന്നു. ഈ ഒമിക്രോൺ എന്ന് എഴുതിയത് നമുക്കൊന്നുകൂടെ സെലക്ട് ചെയ്ത് ടെക്സ്റ്റിൽ ടെക്സ്റ്റ് ആൻഡ് ഫോണ്ട്സിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ജാലകം ഇവിടെ പ്രത്യക്ഷപ്പെടും. അതിൽ ഇപ്പോൾ ഈ ഫോണ്ട് നോർമലായിട്ടാണ് കിടക്കുന്നത്. നമുക്കതൊന്ന് ബോൾഡാക്കാം. ബോൾഡാക്കിയതിന് ശേഷം താഴെ കാണുന്ന ഈ അപ്ലൈ, ഈ ഇതൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ബാർ എന്ന് താഴെ അപ്ലൈ എന്ന് കാണാം. അപ്ലൈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ബോൾഡാവുന്നത് കാണാം. ഇനി അത് ഇതിലേക്ക് അറേഞ്ച് ചെയ്യണം. അതിലേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഹോമിലെ ഇമേജസ് 10 ഫോൾഡറിലുള്ള ഒമിക്രോൺ ഡോട്ട് പി എൻ ജി എന്ന ചിത്രം ഉൾപ്പെടുത്താനാണ് പറയുന്നത്. അതിനുവേണ്ടി ഫയലിൽ ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്യുന്നു. മോഡൽ ഐ ടി എക്സാം 2022 ഇമേജസ് 10 ഒമിക്രോൺ ഡോട്ട് പി എൻ ജി എന്ന ചിത്രം സെലക്ട് ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ചിത്രം ഇവിടെ വന്നായിട്ട് കാണാം. ഇതിൻ്റെ വലിപ്പം നമുക്ക് ഈ ആരോഗ്യ ക്ലിക്ക് ചെയ്തുകൊണ്ട് ക്രമീകരിക്കാൻ കഴിയും. ഒന്നാമത്തെ ചിത്രം എൻ എന്നതിന് മുകളിലാണ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ ഒരു ചിത്രം നൽകാം. ഇനി മറ്റൊന്ന് ഒ എന്നതിന് താഴെയാണ്. അതിനുവേണ്ടി ഇതൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം എഡിറ്റ് മെനുവിൽ ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചിത്രം വന്നിട്ടുണ്ടാകും. അത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് താഴെ കൊണ്ടുവന്ന് വെക്കാം. ഇനി മറ്റൊന്ന് ഒയുടെ മുകളിലാണ്. അതിനുവേണ്ടി വീണ്ടും ഇത് സെലക്ട് ചെയ്തു. എഡിറ്റിൽ ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് വന്നിട്ടുണ്ടാകും. അതിവിടെ ഈ ഓക്ക് മുകളിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യാം. വീണ്ടും എം ഐ എന്ന് എഴുതിയതിന് താഴെ ഒരു ചിത്രം വേണം. അതിനുവേണ്ടി ഇതൊരെണ്ണം സെലക്ട് ചെയ്തു. എഡിറ്റിൽ ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്തു. അതിവിടെ എം ഐ എന്നെഴുതിന് താഴെ കൊണ്ടുവരുന്നു. ഇവിടെ എം ഐ എന്നെഴുതിന് മുകളിലാണിപ്പോൾ ഈ ചിത്രമുള്ളത്. അത് എം ഐ എന്നെഴുതിന് താഴേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒബ്ജക്റ്റ് മെനുവിൽ ലോവർ ക്ലിക്ക് ചെയ്യുക. പേജ് ഡൗൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എം ഐ എന്നതിന് താഴേക്ക് പോകും. വീണ്ടും എഡിറ്റ് മെനുവിൽ ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരെണ്ണം കൂടെ നമുക്ക് ലഭിക്കും. അത് നമുക്കിവിടെ ഒ എന്നെഴുതിയതിന് താഴെയാണ് ആവശ്യം. ഇതിൻ്റെ വലിപ്പം നമുക്കൊന്ന് ചെറുതാക്കാം. ഈ ഭാഗത്തായിട്ട് ക്രമീകരിച്ചതിന് ശേഷം വീണ്ടും ഒബ്ജക്റ്റ് മെനുവിൽ ലോവർ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഒ എന്നതിന് താഴെ പോകുന്നു. വീണ്ടും എഡിറ്റ് മെനുവിൽ ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഒരു ഡ്യൂപ്ലിക്കേറ്റ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഈ ഭാഗത്തായിട്ട് ഐ എന്നതിന് എം ഐ എന്നെഴുതിന് മുകളിലായിട്ട് ഏകദേശം എം ഐ എന്നതിന് മുകളിലായിട്ട് ചെറുതായി ഇത്തരത്തിൽ അതും ക്രമീകരിക്കാം. ഇപ്പോൾ നമുക്കാവശ്യമായ ടെക്സ്റ്റും ചിത്രങ്ങളുമെല്ലാമായി. ഇനി ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഒബ്ജക്റ്റ് മെനുവിൽ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരൊറ്റ ചിത്രമായി. ഇനി നമുക്ക് ഈ മൂലകളെല്ലാം പിടിച്ച് നീക്കി നമുക്ക് ആവശ്യമായ വലുപ്പത്തിലേക്ക് ഇതിനെ മാറ്റാൻ കഴിയും. ആവശ്യമായ ഒരു വലുപ്പത്തിലേക്ക് അതിനെ മാറ്റാം. മാറ്റിയതിന് ശേഷം
ഹോമിലെ എക്സാം ടെൻ ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ ഫയൽ നാമമായി പി എൻ ജി ഫോർമാറ്റിലേക്കാണ് എക്സ്പോർട്ട് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഫയലിൽ എക്സ്പോർട്ട് പി എൻ ജി ഇമേജ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ എക്സ്പോർട്ട് പി എൻ ജി ഇമേജ് എന്ന ഈ ജാലകം ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിന് നേരെയുള്ള ഈ എക്സ്പോർട്ട് ആസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്യുക, അണ്ടർസ്കോർ ചോദ്യ നമ്പർ, ഇത് മൂന്നാമത്തെ ചോദ്യമായതുകൊണ്ട് 3 എന്ന് നൽകുന്നു. ഇത് ഇമേജസ് 10, ഇത് എക്സാം 10 സേവ് ചെയ്യേണ്ടത്. അപ്പോൾ എക്സാം 10 എന്ന ഫോൾഡർ ഇവിടെ തുറക്കുന്നു, സേവ് ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇത് എക്സ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി അതിന് താഴെ കാണുന്ന ഈ എക്സ്പോർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി ഒമിക്രോൺ എന്നെഴുതിയ ഈ സ്റ്റിക്കർ അങ്ങോട്ട് എക്സ്പോർട്ട് ആയിട്ടുണ്ടാവും. എക്സ്പോർട്ട് ആയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഹോം ഫോൾഡർ തുറന്നതിന് ശേഷം എക്സാം 10 എന്ന ഫോൾഡർ തുറന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒമിക്രോൺ എന്ന ഈ സ്റ്റിക്കർ ഇവിടെ വന്നതായിട്ട് കാണാം. ഇത്തരത്തിൽ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക.